ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൈൻഡ് സെറ്റ് ഒരു പ്രത്യേക തരത്തിലാണ്. നമ്മൾ ചക്കയെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർ ചുക്കിനെ കുറിച്ച് സംസാരിക്കും. ഇപ്പം എം എം അക്ബറിന്റെ ഒക്കെ ചോദ്യോത്തര വേദികൾ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താണോ ചോദ്യകർത്താവ് ചോദിച്ചത്, അയാളെ പോലും അമ്പരപ്പിക്കുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരിക്കും പിന്നീട് വരുന്നതെല്ലാം. എന്താണെന്നൊന്നും ചോദിക്കരുത്, അദ്ദേഹം ധാരാളം സംസാരിക്കും. എം എം അക്ബർ ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് അവഗാഹം നേടിയ ഒരാളെ പോലെ സംസാരിക്കും, പക്ഷേ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം മാത്രം ഉണ്ടാകില്ല. ആ ഉത്തരം പ്രതീക്ഷിച്ചിട്ടല്ല ഇപ്പോൾ ചോദ്യകർത്താക്കൾ ഉസ്താദിനെ നേരിടാറുള്ളത്, എം എം അക്ബറിനെ നേരിടാറുള്ളത്. അതുപോലെ നബിയുടെ വിവാഹത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ ഗാന്ധിജിയുടെ വിവാഹത്തെ കുറിച്ച് പറയും. അതായത് ഗോവിന്ദച്ചാമി എന്തിനാണ് സൗമ്യയെ കൊന്നത് എന്ന് ചോദിക്കുമ്പോൾ വണ്ടി ചോറ് കാർ മോഷ്ടിച്ചില്ലേ എന്ന് ചോദിക്കും. ഒന്നും വിചാരിക്കരുത്, നമ്മളുടെ ഒരു രീതി അങ്ങനെയാണ്. നമ്മൾ ഒന്ന് ചോദിക്കുമ്പോൾ മറ്റൊന്ന് എടുത്തിടും. അപ്പൊ ഇസ്ലാമിന്റെ ഇന്ന ഇന്ന വിഷയങ്ങൾ വൈരുദ്ധ്യങ്ങൾ ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ബൈബിളിലെ വൈരുദ്ധ്യവും പൊക്കിപ്പിടിച്ചു. അപ്പോഴും ഇസ്ലാമിലെ വൈരുദ്ധ്യം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നിടത്താണ് നമ്മൾ ശ്രദ്ധയൂന്നുന്നത്. അപ്പൊ അതെന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു എന്റെ വീഡിയോയുടെ താഴെ വന്ന ഒരു കമന്റാണ് എന്നെ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഒരാള് സുദീർഘമായി ഒരു ലേഖനം പോലെ ചേലാകർമ്മത്തെ കുറിച്ച് എഴുതിയിരിക്കുന്നു, വളരെ വിശദമായി യൂറോപ്പിൽ നിന്നാണ് ഇത് വന്നത് തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങൾ. അതിനകത്ത് യേശു വന്നിട്ടുണ്ട്, ഈസ വന്നിട്ടുണ്ട്, മൂസ വന്നിട്ടുണ്ട്, അവരൊക്കെ വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന രൂപത്തിലുള്ള ധാരാളം തെളിവുകൾ സമന്വയിപ്പിച്ചുകൊണ്ട് ആരോ എഴുതിയ എവിടെയോ എഴുതിയ ഒരു ലേഖനം പേസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് എൻ്റെ വീഡിയോയുടെ താഴെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചോദ്യം ഇത്രയേ ഉള്ളൂ, വൃത്തി ഈമാനിന്റെ ഭാഗമൊക്കെ തന്നെയാണ് സമ്മതിക്കുന്നത്. അതുകൊണ്ട് വൃത്തിയില്ലാത്ത പല ഭാഗവുമുണ്ട് ശരീരത്തിൽ, എത്ര വൃത്തിയാക്കിയാലും കുറച്ച് കഴിഞ്ഞ് വൃത്തികേടാകുന്ന ഭാഗവുമുണ്ട് എന്ന് കരുതി അവിടമൊക്കെ അങ്ങ് മുറിച്ച് കളയുന്നു. എത്രയോ ആൾക്കാർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുണ്ട്. അപ്പൊ ക്യാൻസർ വരും അവർക്ക്, അതുകൊണ്ട് അതിനു മുമ്പ് മുറിച്ച് കളയാം എന്നാരെങ്കിലും വിചാരിച്ചിട്ടുണ്ട്? ഇപ്പോ അഗ്രചർമ്മ ഛേദനം നടത്തുന്നത് ഇസ്ലാമിലെ വൃത്തിയുടെ ഒരു ലക്ഷണമാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ പണ്ട് കാലത്ത് വെള്ളമൊക്കെ ഒരുപാട് ദൗർലഭ്യമുണ്ടായിരുന്ന കാലഘട്ടത്തിലാണല്ലോ പ്രവാചകനൊക്കെ തയമ്മം എന്ന രീതിയൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അങ്ങനെയാണെങ്കിൽ വൃത്തിക്ക് വേണ്ടി തന്നെ ആയിരുന്നോ? അന്ന് വെള്ളം കുറവാണല്ലോ, എങ്ങനെ കഴുകുമായിരുന്നു? അപ്പോ വൃത്തി തന്നെയാണോ ഇതിന്റെ വിഷയം? നമ്മൾ ചോദിക്കുന്ന ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ, ഈ ചേലാകർമ്മത്തിന് ഇസ്ലാമിൽ എന്തെങ്കിലും അടിത്തറയുണ്ടോ, അടിസ്ഥാനപരമായ തെളിവുകൾ ഉണ്ടോ എന്നതാണ് ചോദ്യം. പ്രവാചകൻ ചെയ്തിട്ടുണ്ടോ, പ്രവാചകന്റെ ഏതെങ്കിലും അനുയായികൾ ചെയ്തിട്ടുണ്ടോ? അതുവരെ കാഫിറായി അവിശ്വാസികളായി ജീവിച്ചിരുന്ന പല ആളുകളും നബിയിൽ നിന്നും ദൈവിക വെളിപാട് വിശ്വസിച്ച് നബിയിൽ നിന്ന് തന്നെ സത്യസാക്ഷ്യ വാക്യം സ്വീകരിച്ചുകൊണ്ട് വിശ്വാസികളായ അനേകം ആളുകൾ ചരിത്രം മുന്നോട്ട് വെക്കുന്നു ആളുകളെ, അവരാരെങ്കിലും ഈ അറ്റം വെട്ടിയിട്ടാണോ മുസ്ലിമായിട്ടുള്ളത്? അതാണ് പറയേണ്ടത്. യൂറോപ്പിൽ നടക്കട്ടെ, വേറെ ഏത് രാജ്യങ്ങളിലും നടക്കട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. അവരൊക്കെ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യുന്നവരാണോ നിങ്ങൾ? നമ്മുടെ ചോദ്യം ഇതേ ഉള്ളൂ, ഇതിന് ഇസ്ലാമിൽ എന്തെങ്കിലും തെളിവുണ്ടോ? 80-ാമത്തെ വയസ്സിൽ ഇബ്രാഹിം നബി കോടാലി കൊണ്ട് അഗ്രചർമ്മ ഛേദനം ചെയ്തു എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഒഴിവാക്കി നിർത്തിയാൽ ഏതെങ്കിലും തെളിവുണ്ടോ ഖുർആനിലോ ഹദീസിലോ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലോ എങ്ങാനും? അതാണ് ചോദ്യം. ഇനിയും ഇബ്രാഹിം നബിയുടെ മില്ലത്ത് ഇബ്രാഹിമിനെയാണ് നമ്മൾ പിൻപറ്റുന്നതെങ്കിൽ 80-ാമത്തെ വയസ്സിൽ ഒരു കോടാലിയും ഒരുക്കി വെച്ചിട്ട് കാത്തിരുന്നാൽ പോരെ? ഇവര് പറയുന്ന തെളിവുകൾ വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും തെളിവുകളില്ലാത്തതിന്റെ അഭാവമാണ് ഇവർ പല രാജ്യങ്ങളിലെയും വിഷയങ്ങൾ കൂട്ടിപ്പിടിക്കുന്നതും. ഇതിന്റെ ശാസ്ത്രീയത ഇതാണ് എന്ന് പറയലും വീണ്ടും ഒരു ചോദ്യം കൂടി ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലോകത്ത് എത്ര കോടി മുസ്ലിങ്ങളുണ്ടാകും? ആ മുസ്ലിങ്ങളല്ലാത്ത, അതല്ലെങ്കിൽ ഈ അഗ്രചർമ്മ ഛേദനം ചെയ്യാത്ത എല്ലാ ആളുകളും വൃത്തികെട്ടവരാണ്, വൃത്തിയില്ലാത്തവരാണ് എന്നാണോ ഇവർ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്? ആ കമന്റ് കൂടി നിങ്ങളൊന്ന് വായിക്കുക. റാഹിബ് റാഫി അഹമ്മദാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാലും മുസ്ലിങ്ങളുടെ സുനയെക്കുറിച്ച് ഇപ്പോഴും ഓർത്തോർത്ത് നെടുവീർപ്പിടുന്ന എക്സ് ബിരിയാണികൾ, കഷ്ടം.
വ്യക്തി ശുചിത്വത്തിനും ആരോഗ്യത്തിനും അതിയായ പ്രാധാന്യം നൽകുന്ന മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആഗോളതലത്തിൽ സാർവത്രികമായ ചേലാകർമ്മത്തെ ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിച്ചത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭിന്ന മതക്കാരും മതനിരാസവാദികളുമടക്കം ജനലക്ഷങ്ങൾ നടത്തുന്ന ഒന്നായി ചേലാകർമ്മം മാറിയിട്ടുണ്ടെന്നത് പരമസത്യമാണ്. അമേരിക്കയിൽ മാത്രം വർഷം തോറും 1 മില്യണിലധികം പേർ ചേലാകർമ്മത്തിന് വിധേയരാകുന്നുണ്ടെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ക്രിസ്തുവിന് 4000 വർഷം മുമ്പ് സുമേറിയക്കാർ ഇറാഖിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കുടിയേറി പാർത്തപ്പോൾ അവിടെയെല്ലാം ചേലാകർമ്മ സംസ്കാരം നിലനിന്നിരുന്നതായി ചരിത്രത്തിൽ വായിക്കാവുന്നതാണ്. ഗർഭകാലത്ത് ലിംഗാഗ്ര ചർമ്മം കുഞ്ഞിൻ്റെ അനിവാര്യതയാണ്. ഗർഭപാത്രത്തിൽ കിടക്കുമ്പോഴുള്ള പലതരം അണുബാധയിൽ നിന്നും ലിംഗമുഖത്തെ സംരക്ഷിച്ചു വയ്ക്കലാണത് അപ്പോഴുള്ള പുറംതൊലിയുടെ ധർമ്മമെന്ന് ഗവേഷകർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗർഭസ്ഥ ശിശു പോഷകങ്ങളും ഓക്സിജനും വലിച്ചെടുക്കുന്ന പ്ലാസൻ്റയുടെ ആവശ്യം പ്രസവശേഷം ഇല്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കലാണ് പതിവ്. ജനനം മുതൽ കുഞ്ഞു വായ കൊണ്ട് ഭക്ഷിക്കാനും ശ്വാസകോശം കൊണ്ട് ശ്വസിക്കാനും തുടങ്ങുമല്ലോ. അതുപോലെ തന്നെയാണ് ജനനത്തിന് ശേഷമുള്ള ലിംഗാഗ്രത്തിൻ്റെ അവസ്ഥയും. വിസർജനവും പ്രജനനവും അടക്കമുള്ള വലിയ ധർമ്മങ്ങൾ നിർവഹിക്കാനുള്ളതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്തതും ദോഷം ചെയ്യുന്നതുമായ ലിംഗാഗ്ര ചർമ്മത്തെ മുറിച്ചു മാറ്റുന്നത് കൂടുതൽ സുരക്ഷ നൽകുന്നതുകൊണ്ടാണ് ഇസ്ലാം അത് നിർദ്ദേശിക്കുന്നത്. ജന്മന അഗ്രചർമ്മം ഛേദിക്കപ്പെടാത്തവർക്ക് ചേലാകർമ്മം നടത്തൽ നിർബന്ധമാണെന്നാണ് ഇസ്ലാമിക പ്രമാണം. ഹസ്രത്ത് ഇബ്രാഹിം നബിയുടെ മാർഗം പിൻപറ്റുകയെന്ന ഖുർആനിക വചനമാണ്. എന്നാൽ രോഗം ഇത് പൂർണ്ണമായി ഭേദമാകുവാനും ആവർത്തിക്കാതിരിക്കാനും ചേലാകർമ്മം നിർവഹിക്കുക മാത്രമാണ് പോംവഴിയെന്നാണ് ഗവേഷകർ നിർദ്ദേശിക്കുന്നത്. ലിംഗത്തിനും അതിൻ്റെ അഗ്രചർമ്മത്തിനും ഇടയിൽ നിലകൊള്ളുന്ന സ്മെഗ്മയാണ് അതിന് കാരണം. ചർമ്മത്തിൻ്റെ അടിയിൽ കെട്ടിനിൽക്കുന്ന സ്മെഗ്മ എന്ന പദാർത്ഥം ക്യാൻസറിന് വഴിതെളിക്കുന്നതാണ്. അഗ്രചർമ്മം പുറകോട്ടാക്കി സ്മെഗ്മ എന്ന വെളുത്ത പദാർത്ഥം വൃത്തിയാക്കിയില്ലെങ്കിൽ മേൽപ്പറഞ്ഞ പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ ചേലാകർമ്മം ചെയ്യാത്തവർ അഗ്രചർമ്മം ദിവസത്തിൽ 2 പ്രാവശ്യമെങ്കിലും പുറകോട്ടാക്കി ശുദ്ധവെള്ളം കൊണ്ട് വൃത്തിയാക്കണമെന്നാണ് വൈദ്യശാസ്ത്ര നിർദ്ദേശം. സുന്നത്ത് ചെയ്തവർക്ക് ഏതായാലും അവിടെ വൃത്തിയായിരിക്കുകയും ചെയ്യും. അമേരിക്കൻ അക്കാദമിക് ഓഫ് പീഡിയാട്രിക് 2012 ഓഗസ്റ്റ് 27 നടത്തിയ പഠനത്തിൽ ഇത് ഏറെ ഉപകാരപ്രദമാണെന്ന് വ്യക്തമാക്കുകയുണ്ടായി. ചേലാകർമ്മം ചെയ്യപ്പെട്ട പുരുഷനുമായുള്ള സ്ത്രീകളുടെ ബന്ധം മൂലം അവർക്കുണ്ടാകുന്ന ലൈംഗിക രോഗങ്ങളും സെർവിക്കൽ ക്യാൻസർ, ഗർഭാശയമുഖ അർബുദം പോലെയുള്ള മഹാമാരികളും ഇല്ലാതാകുന്നു. 2013 നവംബറിലെ ജേർണൽ ഓഫ് സെക്ഷുവൽ മെഡിസിനിൽ ചേലാകർമ്മം നടത്തിയ പുരുഷന്മാരുമായുള്ള ബന്ധത്തിൽ സ്ത്രീകളിൽ രതിമൂർച്ച കുറയുന്നുവെന്ന യുക്തിവാദികളുടെ വാദം നിരർത്ഥകമാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുരുഷലിംഗാർബുദവും സെർവിക്കൽ ക്യാൻസറും ഹ്യൂമൻ പാപ്പിലോമ വൈറസുകളുടെ സംഭാവനകളാണെന്നും ചേലാകർമ്മം നടത്തിയവർക്ക് ഈ അണുബാധയ്ക്ക് സാധ്യതയില്ലെന്നും ലോകാരോഗ്യ സംഘടന നടത്തിയ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ലിംഗമുഖത്തെ ആവരണം ചെയ്തിട്ടുള്ള തൊലിക്കുള്ളിൽ സൂക്ഷ്മ രോഗാണുക്കൾ കുടിയിരിക്കുന്നത് നിമിത്തമാണ് ചേലാകർമ്മം ചെയ്യാത്തവരിൽ ഈ രോഗമുണ്ടാകാൻ കാരണമെന്നും ഗവേഷകർ അനുമാനിക്കുന്നു. ഇതിന് 6 റെസ്പോൺസ് വന്നിട്ടുണ്ട്, നോക്കാം. ഒന്നാമതായിട്ട് അദ്ദേഹം തന്നെ കുറേ ബാക്കി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്ന്, ദയവ് ചെയ്ത് കുഞ്ഞു കുട്ടികളെ വെറുതെ വിടുക, പ്ലീസ്. അടുത്തത്, കാതുകുത്തരുത്, ഇഞ്ചക്ഷൻ ചെയ്യരുത്, സ്കൂളിൽ വിട്ട് പീഡിപ്പിക്കരുത്, രോഗം വന്നാൽ ഓപ്പറേഷൻ ചെയ്യരുത്, ലിംഗം അഗ്രം പഴുത്താൽ ഒന്നും ചെയ്യരുത്, ചീഞ്ഞു പഴുത്ത് നരകിച്ചു മരിച്ചു പോകണം. എല്ലാത്തിനും ഉപരിയായി മുകളിൽ പറഞ്ഞത് മനസ്സിലാക്കരുത്. എനിക്കൊരു ഉപദേശം ഞാൻ തന്നെ സ്വീകരിക്കുന്നു, ബുദ്ധിയില്ലാത്തവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. ഓ, കക്ഷി തന്നെ സ്വന്തമായിട്ട് അങ്ങ് എഴുതുകയാണ്. ദയവ് ചെയ്ത് പൊക്കിൾ കൊടി കട്ട് ചെയ്യരുത്, അവരെ വെറുതെ വിടുക, അവർക്ക് വേദനയ്ക്കും പഴുക്കും മുറിവുണ്ടാകും, പ്ലീസ്. കഷ്ടം, ഇവരുടെ ബുദ്ധി ഇത്രയ്ക്കേ ഉള്ളൂ ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്ത ആള്, നമിച്ചു അണ്ണാ, ഒരു ക്ലൂ തരാം, അറേബ്യയിൽ വെള്ളത്തിന് ക്ഷാമമായിരുന്നു. ഇത്രയും റെസ്പോൺസാണ് ഇതിന് വന്നിട്ടുള്ളത്.